Krishna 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare Hare. രേഷ്മ പ്രണാമം എല്ലാവർക്കും. പ്രണാമം. രേഷ്മ ഞാന് വീഡിയോ ഓൺ ചെയ്യാത്തതേ, ഞാൻ സെഷൻ കെട്ടിയിരിക്ക. അപ്പൊ അത് കാരണം കൊണ്ട് ലൈവ് പോണല്ലേ, അത് കാരണം കൊണ്ടാ. രേഷ്മ ഓക്കെ. രേഷ്മ ഓ നമോ ഭഗവതേ വാസുദേവായ നമോ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ഇന്ന് ഞാൻ പ്രാർത്ഥനയ്ക്ക് കിടക്കാതെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. ഹരേ കൃഷ്ണ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തേ ഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി. ശുഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധ്യഭ്യേവ ച. പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ, ഗുരുദേവ്ക്ക് ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. നമ്മള് ഇന്നലെ നമുക്ക് 11ാം അധ്യായത്തിലത്തെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനില്ലേ? അത് ചെയ്താലോ? ഹരേ കൃഷ്ണ. അതൊന്ന് ചെയ്യാം. നമുക്ക് ആരൊന്ന് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ പറയാൻ ട്രൈ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ആരാ ക്വസ്റ്റ്യൻ വായിക്കുന്നതൊന്നും? അതിലുണ്ടായിരുന്നല്ല, ഗ്രൂപ്പിൽ കിടക്കണ്ടായിരുന്നില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാന്റെ വിശ്വവ്യാപ്തമായ രൂപം എങ്ങനെയായിരുന്നു അർജുനന് കാണാനായത്? രൂപം വിവരിക്കുക. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ.
ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്ന ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും ആയ സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. രേഷ്ണ 10ഉം 11 ശ്ലോകം അല്ലേ രേഷ്ണ? 11 ശ്ലോകം. ആ ഓക്കെ, അത് ക്ലിയർ ആയില്ല എല്ലാവർക്കും? ഇങ്ങനെയാണ് വിശ്വവ്യാപ്തമായ രൂപം എന്ന് പറയുമ്പോ ഭഗവാനെ ശരിക്കും അറിയാം. നമ്മള് വിശ്വരൂപം എന്ന് പറയുമ്പോ തന്നെ വിശ്വത്തിൽ വ്യാപ്തമായത് ആ രൂപമാണ് അല്ലെ? അതിലുള്ള ആ രൂപത്തിന്റെ കാര്യങ്ങളാണ് അർജുനൻ കാണുന്നത്. രേഷ്ണ അടുത്ത ശ്ലോകം, അടുത്തതേതാ ക്വസ്റ്റ്യൻ? ഉഗ്രമൂർത്തിയായി മാറിയ ആ കാലസ്വരൂപന്റെ ദൗത്യം എന്തായിരുന്നു? എന്തായിരുന്നു ദൗത്യം രേഷ്ണ? ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുന്നവനാണ് ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. അതായത് ശ്ലോകം 32. ശ്ലോകം 32. ഓക്കെ, അതായത് കാലാണ് അല്ലെ ഭഗവാൻ പറയണത്. വിശ്വരൂപം എന്ന് പറയുമ്പോ കാലാണ് അല്ലെ? കാലത്തിന്റെ പ്രത്യേകതയാണ് വർണ്ണിക്കുന്നത് ശരിക്കും. അതായത് കാലഘട്ട സംഹാരം എന്ന് മാത്രമല്ല, സൃഷ്ടിസ്ഥിതി സംഹാരം, അങ്ങനത്തെ ഒരു മീനിങ് വരുന്നത്. സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അതാണ് അതിന്റെ ആൻസർ. ഓക്കെ, അടുത്തത്. സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ഹരേഷ്ണ. അപ്പൊ ഒരേ സമയത്ത് ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ അതിനനുസരിച്ച് കാര്യങ്ങൾ നടന്നു പോകുന്നു. അതായത് സംഹരിക്കേണ്ട സമയത്തും ഭഗവാന്റെ ശക്തി വരും, അത് സംഹരിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അടുത്തത്. അടുത്തതാ? അർജുനൻ എന്തിനാണ് ശ്രീകൃഷ്ണനോട് മാപ്പ് ചോദിക്കുന്നത്? മാപ്പ് ചോദിക്കുന്നത് എന്തിനാ രേഷ്ണ? ആരെങ്കിലും പറയാം, എന്താ മാപ്പ് ചോദിക്കാൻ കാരണം? സഖാവാണെന്ന് വിചാരിച്ചും ബന്ധുവാണെന്ന് വിചാരിച്ചും എല്ലാം ശയനാസന ഇതിലെല്ലാം ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അതെ, അത് ഏത് ശ്ലോകം അത് പറയുന്നത്? 42ാമത്തെ ശ്ലോകം. 42ാമത്തെ ശ്ലോകത്തില് അങ്ങയെ മഹത്വം അത് വായിച്ചതൊന്നു. 42ാമത്തെ ശ്ലോകത്തിന്റെ അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങോട്ട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ നിന്ന് നമ്മളും ഇതേപോലെ തന്നെ ഭഗവാനോട് നമ്മൾ ചെയ്ത തെറ്റുകളുണ്ടെങ്കിൽ ഭഗവാനോട് നമുക്ക് മാപ്പ് ചോദിക്കാം. ഇതിനൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ദൈവ ഭയമല്ല, ദൈവഭക്തിയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അടുത്തത്. അടുത്ത ചോദ്യം എന്താ? ഭഗവാന്റെ സർവജ്ഞത്വം എങ്ങനെയെല്ലാമാണ് അർജുനൻ ഇവിടെ പ്രസ്താവിച്ചത്? പറയൂ. അറിയാതെ ഇതാണോ പിതാസി ലോകസ്യ ചരാചരസ്യ എന്നുള്ളതാണോ പ്രഭുജി? അല്ല, അത് നമ്മുടെ ഇവരെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോ ഋഷിമാര് പറഞ്ഞിട്ട് ഒരു ശ്ലോകം ഇല്ലേ? ശ്ലോകം ഭഗവാനെ ഇത് 6ാമത്തെ ശ്ലോകം അല്ല, അതല്ല, 6അല്ല, സോറി. അതായത് ശ്ലോകം ഞാൻ മറന്നുപോയി. അതായത് പറയുന്നുണ്ട്, നമ്മളെ പ്രസിദ്ധരായിട്ടുള്ള മഹർഷിമാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അവര് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞൊരു ശ്ലോകം. ശ്ലോകം ഞാൻ നോക്കട്ടെ, ഒന്ന് നോക്കിയത് ആ ശ്ലോകം.
ശ്ലോകം മനസ്സിലായില്ലേ? ഒരു പേര് പറയുന്നുണ്ടല്ലോ. ശ്ലോകം 12-13 ആണോ? നാരദൻ, അസിതൻ, അതന്നെ നാരദൻ, അസിതൻ, അത് തന്നെ വ്യാസൻ, നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ ഋഷിമാർ ഊന്നി പറയുന്നു. അതാണ് അതിനനുസരിച്ച്. ആ ശ്ലോകം ഒന്ന് വായിച്ച അർത്ഥത്തിന്റെ വിവർത്തനം വായിച്ചോളൂ. 12-13. അതാണ് എന്റെ ആൻസർ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണ്. അതല്ല 12-13 ശ്ലോകത്തിന്റെ വിവർത്തനം. വ്യക്തിഗത ജീവാ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ, പരമപ്രഭു. അത് വ്യക്തിഗത ആത്മാവിൽ നിന്നും വ്യത്യസ്തനാണെന്ന് അല്ലെ? 12-13 വിവർത്തനം. അത് അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യത്വം പുരുഷനാണ്, പരമധാമവും പവിത്രവും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ, സനാതന ഔപൈതികൻ ആദ്യ പുരുഷൻ, അർജുന മഹാത്മന, അങ്ങ് ദേവർഷിയായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷിമാരും എന്ന് പറഞ്ഞു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നു. അതാണ് അതിന്റെ ആൻസർ. ആ ചോദ്യം എന്ന് പറഞ്ഞ 12 അല്ല പ്രഭു, ശ്ലോകം വ്യത്യാസം. ശ്ലോകം 12 അല്ല പ്രഭുജി, ശ്ലോകം 12 അല്ലേ? വ്യത്യാസമുണ്ട്. സഹസ്രസ്യാവുന്നതല്ലേ? അവേദ് ഉഗ്രതുപഥിത, അതാണ് 12. മാറി. അപ്പൊ ഓക്കെ, സോറി. അതല്ല മാറിപ്പോയാണ്. ഓക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു ശ്ലോകം അതിലുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് നോക്കാം. അടുത്ത് വായിച്ചോളൂ, അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട ഒന്നുണ്ടാവും, ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ അടുത്തത് പ്രീതിപൂർവമായ വിശ്വരൂപം മറച്ച് ഏത് രൂപം കാണിക്കണമെന്നാണ് അർജുനൻ പറയുന്നത്. അത് ഏത് രൂപമാണ്? ചതുർഭുജ നാരായണ. ചതുർഭുജ രൂപം. ചതുർഭുജ രൂപത്തിൽ നിന്ന് വീണ്ടും ഭഗവാനോട് വീണ്ടും പിന്നെ അടുത്ത രൂപം ചോദിക്കുന്നുണ്ടല്ലോ, ദ്വിഭുജ രൂപം. ഓക്കെ, ശ്യാമസുന്ദര രൂപം കാണിക്കാൻ ആഗ്രഹിക്കും. ഓക്കെ, അടുത്ത ശ്ലോകം. അടുത്ത ചോദ്യം. ആ ശ്ലോകം ഏതെന്ന് അറിയാം? ഭഗവാന്റെ ഏത് രൂപം ദർശിച്ചാണ് അർജുനൻ ശാന്തനായത്? ഇരു കൈകളോട് കൂടിയ സാധാരണ രൂപം, സുന്ദര രൂപം, അത്യന്ത സുന്ദരമായ മാനുഷികാകാരം. അതേതാ ശ്ലോകം? അത് ഏതാണെന്ന് അറിയില്ല. നാൽപ്പത്തഞ്ചാമത്തെ ശ്ലോകമാണോ? 50 തോന്നുന്നു. 51 ശ്ലോകമല്ല. കൃഷ്ണൻ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ മാനുഷാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലെ എന്റെ മനസ്സ് ശാന്തമായി. വേറെ ചോദ്യം കഴിഞ്ഞില്ലേ? കൂടിയാണ് ഭഗവാനിലേക്ക് പ്രവേശിക്കാനാകുക. അത് ഇതല്ലേ ഞാൻ അടുത്ത ഈ 12ാമത്തെ ഇല്ലല്ലേ? അത് ഇതിലാണ് ചോദിച്ചേക്കണേ, ഏത് ഭഗവാനിലേക്ക് മാത്രമേ ഏകാഗ്രമായ ഭക്തി കൊണ്ട്. ശ്ലോകം 54.
ശരി, 54 വരുന്നുണ്ട് അത്. ഓക്കെ ഓക്കെ. അമ്പത്തിനാലാമത്തെ മായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ആ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനി വേറെ കഴിഞ്ഞില്ലേ? ഇതിൽ ഒരു ക്വസ്റ്റ്യൻ മാത്രമല്ല, ഒന്നുകൊണ്ട് നോക്കിയിട്ട് പറയാം. ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യൻ? എന്താ? ആരാണ് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യൻ? ആ ശ്ലോകം 55. പറഞ്ഞുള്ള 55-ാമത്തിന്റെ വിവർത്തനം. ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. കർമ്മങ്ങളുടെ ഊഹഭോഗങ്ങളുടെ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യും, എന്റെ ജീവിതത്തിൽ പരമായ ലക്ഷ്യം കരുതിയും സർവ്വഭൂതങ്ങളെ സുഹൃത്ത് രൂപമാണ് പെരുമാറുകയും ചെയ്യുന്ന ഭക്ത നിശ്ചയമായി എന്നെ തന്നെ പ്രാപിക്കും. അല്ലെ? ഹരേ കൃഷ്ണ. എല്ലാം കഴിഞ്ഞില്ലേ? അതിലൊരു ക്വസ്റ്റ്യൻ മാത്രം ഉണ്ടാകും. നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് ഞാനും കൂടെ നോക്കാം. നിങ്ങൾ നാളെ കൂടെ ഒന്ന് നോക്കി വരും, അത് സംസാരിക്കാം. ഹരേ കൃഷ്ണ. പിന്നെ ഇന്ന് നമ്മള് ഇന്നലെ എത്ര ശ്ലോകം കഴിഞ്ഞു? 12 വരെ കഴിഞ്ഞില്ലേ? അല്ലേ? 13-ഉം 14-ഉം സ്റ്റാർട്ട് ചെയ്യണം അല്ലെ? 13-ഉം 14-ഉം വായിച്ചുള്ള ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവ ച നിർമ്മമോ നിരഹങ്കാരോ സമസുഖമേ സന്തുഷ്ട സതതം യോഗി മാതൃനിശ്ചയ മനോബുദ്ധിർയോമ ഭക്തായ സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവജീവസത്തുക്കൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് നിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈ അധ്യായത്തില് ഭക്തിയോഗമാണ് അല്ലെ? ഭക്തിയോഗത്തില് ആദ്യം പറഞ്ഞത് ഏതാണ്? ഫസ്റ്റ് 2-3 ശ്ലോകം പറഞ്ഞത് എന്താ പറഞ്ഞത്? ആരെങ്കിലും ഓർമ്മയുണ്ടോ? 2-3 ശ്ലോകത്തിന്റെ ബേസിക് ഭഗവാൻ പറയുന്നുണ്ട്. അതിന്റെ ഒരു സമ്മറി പറയുമ്പോ, അതായത് ഭഗവാന്റെ വ്യക്തിഗത രൂപം അവ്യക്തിഗത രൂപത്തിനല്ലേ വർണ്ണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ വ്യക്തിഗത രൂപമായാലും അവ്യക്തിഗത രൂപമായാലും കുഴപ്പമില്ല, പക്ഷെ വ്യക്തിഗത രൂപമാണ് നല്ലത്, കാരണം അത് നമുക്ക് സാധാരണക്കാർക്ക് അതിന് എളുപ്പം എന്നാണ് പറഞ്ഞു വരുന്നത്. ആ രൂപത്തിൽ ആരാധിക്കുന്ന പറഞ്ഞു. പിന്നെ 4 ഗുണങ്ങൾ തന്നെ പലവരും ലേബലുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഇപ്പൊ പറയുന്നത് ശരിക്കും ചെയ്യേണ്ടത് എല്ലാതും ഭഗവാന് പ്രാപിക്കാനുള്ള കാര്യങ്ങളാണ്. മനസ്സ് കേന്ദ്രീകരിക്കണം, ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് ചെയ്യാത്തവർക്ക്, എന്താ ചെയ്യാൻ പറ്റാത്തവർക്ക് സാധന ചെയ്യുക. അല്ലാത്തവർക്ക് പിന്നെ പറയുന്നുണ്ട് ആത്മീയ കാര്യങ്ങളിലേക്ക് ക്ഷേത്രങ്ങൾ പണിയുന്നതിനും അങ്ങനത്തെ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുക, മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ. അത് പറഞ്ഞപ്പോഴാണ് ഇന്ന് അക്ഷയ തൃതീയാണ്. അമ്പലത്തിൽ നിന്ന് ഒരു മെസ്സേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ചെയ്യാൻ പറ്റുന്നവര് ചെയ്യാം. കമ്പൽസറി ഒന്നുമില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എത്ര ചെയ്യാൻ പറ്റുന്ന വെച്ചുള്ളത് നല്ലൊരു ദിവസം കൂടിയാണ്. അപ്പൊ അമ്പലത്തിന് അത് വിട്ടിട്ടുണ്ടാവും. അപ്പൊ അത് നിങ്ങൾ നോക്കാം. അത് വായിച്ചിട്ടുണ്ടെങ്കിൽ എത്ര എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അഡ്മിനൊന്ന് അറിയിക്കണം. അപ്പൊ നമുക്ക് മലയാളം ടീമിൽ നിന്ന് എത്ര കോൺട്രിബ്യൂഷൻ കിട്ടുന്ന നമുക്കൊരു കണക്കും കൊടുക്കണം അതിന്റെ. അപ്പൊ അത് ചെയ്യുന്നവര് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അഡ്മിനെ ഇത്ര പറഞ്ഞാൽ മതി, ഇത്ര അയച്ചിട്ടുണ്ടെന്ന, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് നമുക്കൊരു ഇന്റിമേഷൻ അമ്പലത്തിലേക്ക് കൊടുക്കണം. ഒരേ ലാംഗ്വേജിനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരേ ലാംഗ്വേജും എത്ര വയസ്സ് പോകണമെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. അത് നിർബന്ധമൊന്നുമില്ല. ഇന്ന് അക്ഷയ തൃതീയ. അപ്പൊ ശ്ലോകം നമ്മുടെ കണക്ട് ആയിട്ട് വന്നായിരുന്നത്. അപ്പൊ അത് പിന്നെ വരുന്നത് 12. പിന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാം. അതും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കാം. അങ്ങനത്തെ ശ്ലോകങ്ങളാണ് ഇതിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ പറഞ്ഞ ശ്ലോകം എന്ന് പറഞ്ഞത് ഇനി തുടങ്ങുകയാണ് ഭക്തൻ. ഒരു ഭക്തൻ എന്തായിരിക്കണം, ഒരു ഭക്തന്റെ ക്വാളിറ്റി ആണ് ഇനി പറഞ്ഞ ശ്ലോകങ്ങൾ വർണ്ണിക്കുന്നത്. അതിൽ പറഞ്ഞത് 13-ഉം 14-ഉം വരുന്നത് മാത്സര്യം കൂടാതെ സർവ്വജീവ സത്തുകളെയും സുഹൃത്തായി ഒന്നിനും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിലെ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായി നിയന്ത്രിതാത്മാവായി മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്.
അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തൻ, ആ ഭഗവാൻ പ്രിയപ്പെട്ട ഭക്തന്റെ ക്വാളിറ്റികളാണ് പറയുന്നത്. എന്താ പറയുന്നത്? ഒന്ന്, എല്ലാ സർവ്വജീവസക്തുക്കളെയും സുഹൃത്തായിരിക്കണം. അതാണ് അതാണ് പറഞ്ഞത്. അത്തരം ലെവലിലേക്കൊക്കെ നമ്മൾ ഉയർന്നാലേ നമ്മളൊരു ഭക്തൻ എന്ന് പറഞ്ഞ ആ ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാവുക. അപ്പൊ അതിനത് നമ്മൾ മനസ്സിലാക്കണം അങ്ങനത്തെ പോയിന്റുകൾ. ഭക്തന് ഏതെങ്കിലും അപ്പൊ നമ്മളെ ലെവലിൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലേ, അപ്പൊ നമ്മൾ ആ ലെവലിലേക്കൊന്നും പ്രത്യേകിച്ച് ഉയർന്നിട്ടുണ്ടാവില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അത് ഉയരാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു പോകേണ്ടത്. സുഖ ദുഃഖങ്ങളിൽ സമനില കൈകൊണ്ടും ക്ഷമാശാലിയായും സദാ സംതൃപ്തനായ നിയന്ത്രിതാത്മാവായും ഇതൊക്കെ മനസ്സും ബുദ്ധിയും. അപ്പൊ അങ്ങനത്തെ എല്ലാതും ഭഗവാനിൽ എല്ലാതും കംപ്ലീറ്റ് ദൃഢനിശ്ചയ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടാം. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു ഭക്തിയോഗം എന്ന് പറയുന്നത് ഇതാണ്. ഭക്തന് ഏതെങ്കിലും ദുഃഖമോ കുഴപ്പം നേരിടും ഭഗവാൻ തന്നോട് കരുണ കാണിച്ചെന്നാണ് കരുതുന്നത്. ആ ലെവലിലേക്കാണ് ആ ഭക്തൻ ഉയരേണ്ടതെന്നാണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ദുഃഖങ്ങൾ വരുമ്പോ അതിന്റെ കാരണം അത് ഭഗവാൻ എനിക്ക് കരുണ കാണിച്ചു എന്നാണ്. കാരണം എനിക്ക് ഇതിനേലും വലിയതായിരിക്കും വരേണ്ടത്. ഭഗവാൻ എന്റെ കർമ്മബലം അനുസരിച്ച് ഇതിനേലും കൂടുതലാണ് എനിക്ക് വരേണ്ടത്. പക്ഷെ ഭഗവാന്റെ കരുണ കൊണ്ട് എനിക്ക് കുറഞ്ഞു. എന്ത് തന്നെയാലും അത് പോസിറ്റീവായിട്ട് എടുക്കുക. അതാണ് ബേസിക് ആയിട്ട് പറയുന്നത്. ക്ഷമാശാലിയാൽ ഭഗവത് കാരുണ്യത്തിൽ എന്ത് കൈവരുന്നോ അതുകൊണ്ട് സംതൃപ്തനാണ്. അതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മളെന്താണ് നമുക്ക് കിട്ടുന്നതിൽ സംതൃപ്തി എന്ന് പറയുമ്പോൾ അതിന്റെ ഇതെന്ന് പറഞ്ഞാൽ ലളിതമായിട്ട് ജീവിക്കാനുള്ള ഒരു പ്രവണത നമ്മളിൽ വളർത്തിയെടുക്കാം. അധ്യാത്മ ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങൾ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ ഒരു തികഞ്ഞ യോഗിയുമായിരിക്കും. അപ്പൊ യോഗി എന്ന് പറയുമ്പോൾ ഭഗവാനായിട്ട് കണക്റ്റഡ് ആയി. അപ്പൊ ആത്മീയ ഗുരു ഉണ്ടെങ്കിലോ നമുക്ക് ഭഗവാനായിട്ട് കണക്ട്, നമുക്ക് നേരിട്ട് പറയണമെന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് ഭഗവാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ക്വാളിറ്റി നമ്മളെ കയ്യിലില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഗുരുവിൽ കൂടിയാണ് നമ്മൾ ചെയ്തു പോകുന്നത്. അതാണ് നമ്മൾ പറയുമ്പോൾ നമ്മളെല്ലാവരും നാമം ജപിക്കുന്നുണ്ടെങ്കിൽ നാമം ജപിക്കുമ്പോൾ പലരും പല സ്റ്റേജിലായിരിക്കും. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഉയർന്ന ആ ലെവലിൽ എത്തുമ്പോൾ പറയും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഗുരുവിനെ ആദ്യം വന്ദിക്കാൻ പറയും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ദീക്ഷയൊക്കെ എടുക്കുക അല്ലെങ്കിൽ ആ ലെവലിലേക്ക് ഉയർന്നാലും നമ്മൾ എന്താണ് ഗുരുആശ്രയൊക്കെ എടുക്കുക. ഗുരുവിനെ ആശ്രയിക്കേണ്ട ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഗുരുവിന്റെ മന്ത്രമാണ് ചൊല്ലുന്നത്. ആ ഗുരുവിന്റെ മന്ത്രം ചൊല്ലിയതിന് ശേഷം ആചാര്യന്മാരെ മന്ത്രം ചൊല്ലും. വലിയ വലിയ ആചാര്യന്മാരെ മന്ത്രം ചൊല്ലും. ആചാര്യന്മാരെ മന്ത്രം ചൊല്ലിയിട്ടാണ് ഭഗവാന്റെ നാമം സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ പ്രണമിക്കുന്നു, ഗുരുവിനെയും നമ്മൾ പ്രണമിച്ചതിന് ശേഷമാണ് ഭഗവാനെ പ്രണമിക്കുന്നത്. അപ്പൊ ഗുരുവിൽ കൂടിയാണ് ഭഗവാനിലേക്ക് എത്തുന്നത്. നമ്മൾ അങ്ങനെയാണ്, നമുക്ക് നേരിട്ട് കണക്ട് ചെയ്യാനുള്ള അത്തരം പവർ നമ്മളെ കയ്യിൽ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ ചെറിയ സ്കൂളിൽ നമ്മൾ ABC പഠിക്കുന്ന പോലെ തന്നെ അപ്പൊ ആ ടീച്ചർ ചിലപ്പോ അല്ലെങ്കിൽ അമ്മ വീട്ടിലെ ABCD നമ്മൾക്കൂടെ അല്ലെങ്കിൽ മലയാള അക്ഷരം എഴുതി പഠിപ്പിക്കുന്ന പോലെയാണ് അല്ലെ. നമ്മൾ നേരിട്ട് എഴുതാൻ പറ്റില്ല. ആദ്യം പഠിച്ച് ലെവലിൽ അത് തന്നെയാണ് ഗുരുവിന്. അപ്പൊ ഗുരുവിൽ കൂടി ആയിരിക്കും നമ്മൾ ശരിക്കും ഒരു ലെവലും കൂടെ പറയുമ്പോൾ നമ്മുടെ ഗുരുവിനോട് പറയും, ഗുരുവിന്റെ ഗുരുവിനോട് പറയും. അങ്ങനെ കണക്ട് ചെയ്ത് പോകണമെന്നാ പറയുന്നത്. എപ്പോഴും ഒരു അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന നോളേജ് ആയാലും അതേ ഭഗവാൻ എന്ത് തരണം എന്ന് ഉദ്ദേശിച്ചാലും അത് ഗുരുവിൽ ആത്മീയമായിട്ട് നോളേജ് മുഴുവനും ഗുരുവിൽ കൂടെ കണക്ട് ചെയ്ത് വരുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് അതിന് പറഞ്ഞ ആർക്ക് എന്ത് കിട്ടണം എന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവുന്ന പറയുന്നത്. അപ്പൊ അതാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ മാക്സിമം അത് കിട്ടാൻ വേണ്ടി നമ്മൾ അത്ര ആഗ്രഹം നമ്മൾ വളർത്തിയെടുക്കണം. അപ്പൊ ആഗ്രഹത്തിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് ഓരോന്ന് തരുന്നത്. നമുക്ക് അതിനുള്ള പവർ ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും നേടാനുള്ള പവർ നമുക്കുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ അംശമാണ് നമ്മൾ. വളരെ സിമ്പിൾ ആണ്. അപ്പൊ അധ്യാത്മ ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശം ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് അയാൾ തികഞ്ഞ ഒരു യോഗിയായിരിക്കും. അടുത്ത ശ്ലോകം വായിച്ചോളൂ. 15. ഹരേ കൃഷ്ണ. യസ്മാനോദിജതേ ലോകാ ലോകാനോദിജതേ ചയഃ ഹർഷാമർഷഭയോദ്യോഗൈർമുക്തോയ സച്ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠങ്ങളിലും സമചിത്തനായിരിക്കുന്നവരാരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തർ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ആരാണ് ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത, ആരാണ് ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്ത, സുഖദുഃഖങ്ങളിലോ ഭയഖണ്ഡങ്ങളിലോ സമചിത്തനായിരിക്കുന്നവർ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. വീണ്ടും ഭക്തന്റെ ആ 3 ശ്ലോകങ്ങൾ വരുന്നത്. ഭക്തൻ എന്താണ്, ഭക്തന്റെ ക്വാളിറ്റി എന്താണ്, അതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിക്കുന്നതാണ്. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്?
മറ്റുള്ളവരിൽ ഒരു തരത്തിലും ഭയം ഇടവരുത്താത്തവനും ആരാലും വ്യാകുലനായി തീരാത്തവനും സന്തോഷം, കോപം, ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുന്ന ഭക്തൻ കൃഷ്ണനെ ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഇല്ലാതിരിക്കുക, ആ ലെവലിലായിരിക്കും നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതാണ് ഒരു തരത്തിലും ഭയം ഇടവരുത്താത്തത്. ആരാലും വ്യാകുലം, മറ്റുള്ളവർ എന്ത് ചെയ്താലും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ നമ്മുടെ മാനസികാവസ്ഥ നമ്മൾ വളർത്തിയിട്ടുണ്ടാവും. സന്തോഷം, കോപം, ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കും. സന്തോഷം, കോപം, ഭയം ഇതൊക്കെ ഭൗതികം. നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും ഇതൊക്കെ ഭൗതികതയാണ്. ഭൗതികതയിൽ നിന്നുള്ള മുക്തിയാണ് ആത്മീയത. അപ്പൊ ഇതൊക്കെ അതിനാ എന്നിവിൽ നിന്ന് മുക്തി. ഭക്തൻ കൃഷ്ണനെ എന്നിവിൽ മുക്തനായിരിക്കുന്ന ഭക്തൻ കൃഷ്ണനെ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. അപ്പൊ അതാണ് നമ്മൾ ഇത്രയും ചിന്തിക്കേണ്ട ആവശ്യമുള്ള. ഇതൊക്കെ ഭൗതികതയാണ്. ഇപ്പൊ എന്തൊരു സന്തോഷമായാലും കോപമായാലും ഭയമായാലും അതിൽ നിന്ന് മുക്തി, അതാണ് ഭക്തൻ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. 16. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വൃത്ത എന്നിവയിലില്ലാത്തവനും ബലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ബലം പ്രതീക്ഷിക്കാതെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും വേണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇപ്പൊ നമ്മൾ അതിന് ഭഗവാന് നമ്മൾ പൂജകൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ബലം എന്നല്ല, അത് നമ്മളെ പ്രേമമാണ്. നമ്മൾ ആഗ്രഹിക്കണം. ഒരു അമ്മ മകന് കൊടുക്കുന്നത് അതിൽ നിന്ന് കിട്ടണമെന്നല്ല. അതേപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പിന്നെ ഒരു കാര്യം പറയുമ്പോൾ ഭഗവാനിലേക്ക് ചിലർ പറഞ്ഞേക്കാം, ഭഗവാനിലേക്കും ഭഗവാൻ ശ്രീകൃഷ്ണനെ കൂടുതൽ അടുക്കുന്നൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരുന്നു. അത് നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്കിപ്പോ വരും, നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആ ലെവലിലേക്കൊന്നും ഉയർന്നിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പൊ അത് കാരണം നമുക്ക് ടെൻഷൻ ഇല്ല. നമ്മൾ ആ ലെവലിലേക്ക് ഉയരുമ്പോ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, പുരാണങ്ങളില് പല നമ്മളെ ആരൊക്കെ അതിലുള്ളത്, സുധാമായാലും അതേപോലെ തന്നെ പ്രഹ്ലാദ് മഹാരാജാവാണെങ്കിൽ ഇവരൊക്കെ നോക്കി, ധ്രുവ മഹാരാജ് ഇവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർക്കറിയാം അവർക്ക് പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നാണ് ഭഗവാൻ അവരെ കറക്റ്റ് ആയിട്ട് ആ പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞ ഒരേ ലെവലിലും ഭഗവാൻ നമ്മളേക്ക് ഓരോന്ന് എടുത്ത് കളയും. അങ്ങനെയാണ് ഭഗവാൻ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോന്ന് എടുത്ത് കളഞ്ഞ് ആ പ്യൂറായിട്ട് ആത്മാവ് മാത്രമാണ് ആ ഭഗവാനിലേക്ക് കണക്ട് ആവുന്നത്. അത് നമ്മളെ കഥകളിൽ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കറിയാം പ്രഹ്ലാദ് മഹാരാജനെ അത്രയധികം ഉപദ്രവിക്കുന്നുണ്ടെന്ന് അറിയാലോ. അപ്പൊ അത്രയധികം ഈവൻ കുന്തി ദേവിനെ നമുക്കറിയാം അല്ലെ. അപ്പൊ അത് ഈവൻ ഭഗവാൻ തന്നെ നമുക്കറിയാം. ഇതൊക്കെയാണ് അതിന്റെ ഒരു സാരാംശം എന്ന് പറയുന്നത്. അതിന് അപ്പൊ ഇതിലൊന്നൊരു കുലുക്കമില്ലാത്തൊരവസ്ഥ. അതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ എന്ന് പറഞ്ഞത്. ആരിലാണോ എന്താണ്, ആരാണോ ഏതൊരുവിനെ അസ്വസ്ഥനാവാത്തത്, നമ്മൾ ആരെന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും അസ്വസ്ഥത, ഭഗവാനാണ് സർവശക്തി എന്ന വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. ആ ലെവലിൽ അതേ കഴിഞ്ഞിട്ടുള്ളൂ. ആ ലെവലിൽ പ്രഹ്ലാദ് മഹാരാജാന്റെ കഥയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ വരും എന്ന് പറഞ്ഞാൽ വരും. അതാണ് ആ ശക്തി ഭക്തന് വന്നത്. അതാണ് നമ്മൾ ആത്മീയിലേക്ക് വരുമ്പോ നമുക്ക് ഇന്റേണൽ ആയിട്ട് കുറെ പവറുകൾ നമ്മൾ അറിയാണ്ട് നമ്മൾ ലഭിക്കും. അതൊക്കെ ഇതിന്റെ ഒരു പ്ലസ് പോയിന്റ്സ് ആണ്. നമ്മൾ പറയില്ലേ, മറ്റു വലിയ വലിയ ആത്മീയ ആചാര്യന്മാര് സത്യമേ പറയുള്ളൂ. അവർ പറഞ്ഞ കാര്യം സത്യമായി ഭവിക്കുകയും ചെയ്യും. അതാണ് സംഭവം. അത്രയാണ് അതിന്റെ പവർ, അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോ. അപ്പൊ ഒന്നിനെയും കാരണം അവന് വേറൊന്നും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അവന് ഭഗവാന് മാത്രമേ അവന്റെ ആശ്രയം ഉണ്ടാവുള്ളൂ. അപ്പൊ അതാണ് ഇതിലെ പോയിന്റ്സുകൾ പറഞ്ഞത്. പിന്നെ എന്താണ്, ഇങ്ങനത്തെ വ്യക്തികൾക്ക്, അതായത് ഭക്തന്മാർക്ക് ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്നറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങൾ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിരിക്കും. ഈ ജീവിതം എന്താണെന്നും ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്നും ഇതൊക്കെ ആ ഭക്തന് ശരിക്കായിട്ട് അറിയാൻ പറ്റും. അതേപോലെ തന്നെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ, നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങളിൽ അടിയുറച്ച വിശ്വാസവും അടിയുറച്ചായ എല്ലാ ഇതിലുള്ള ആ നോളജ് ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. അതാണ് നിപുണൻ എന്ന് പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരെയുള്ള ഏതൊരു പ്രവൃത്തിയും അയാൾ ഒരുങ്ങുകയില്ല. ഇത് നമ്മൾ ഭക്തിയോഗത്തിലെ ചാപ്റ്റർ ആണ്. അപ്പൊ അതിന് പറഞ്ഞ ഭക്തിക്ക് അഗനിസ്റ്റ് ആയിട്ട് എന്തൊരു കാര്യം വന്നാലും അത് ചെയ്യില്ല.
ഭക്തിയുടെ കാര്യം മാത്രമേ ആ വ്യക്തി ചെയ്യുള്ളൂ. അതാണ്, ബാക്കിയുള്ള കാര്യം ആ സബ്ജക്റ്റിലേക്ക് ആൾ കടക്കില്ല. കൃഷ്ണന് വേണ്ടി ഒരു ക്ഷേത്രം പണിയിക്കാനും തത്സംബന്ധമായ ഏത് ക്ലേശം സഹിക്കാനും ഒരുങ്ങിയേക്കാം. പക്ഷെ സ്വന്തം ബന്ധുക്കൾക്ക് വേണ്ടി മണിമന്ദിരം നിർമ്മിക്കുകയില്ല. അതാണ് ഒരു ക്വാളിറ്റി പറയുന്നത്. അതായത് ഭഗവാന് വേണ്ടി ഏത് അറ്റം വരും പ്രവർത്തി, അതിനു വേണ്ടി മാനസികമായിട്ടുള്ള ക്ലേശങ്ങൾ ഇതൊക്കെ സഹിക്കും. പക്ഷെ ബന്ധുക്കൾക്കോ നമ്മുടെ സ്വന്തം, കാരണം നമ്മൾ അതിൽ നിന്ന് ഡിറ്റാച്ച്മെന്റ് ആയിക്കഴിഞ്ഞ് ഭക്തി മാത്രമാണ്, ഭക്തിയോഗമാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അതിന് നമ്മൾ കർമ്മയോഗം പഠിക്കുമ്പോൾ വേറെ ലെവല്, ജ്ഞാനയോഗം വേറെ പഠിക്കുമ്പോൾ വേറെ ലെവല്. അപ്പൊ ഭഗവാൻ ഭക്തിയോഗം എന്നാണ് ഭക്തി എന്ന് പറഞ്ഞതിന്റെ ഡെഫിനേഷൻസ് പറഞ്ഞു. ഭഗവാന് വേണ്ടി ബ്രഹ്മചാരികളൊക്കെ നമുക്കറിയാം അല്ലെ, അവരെ ജീവിതം മുഴുവനും ഭഗവാന് വേണ്ടി. അവര് പല കാര്യങ്ങളും ഭൗതികമായിട്ട് അവർ ഫുൾ ടൈം നാമം ജപിച്ചുകൊണ്ടിരിക്കുകയല്ല. അവരെന്താണ് പല കാര്യങ്ങളും വീണ്ടും ചെയ്യുന്നുണ്ട്. കാരണം അതെന്താണ്, ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ ചെയ്യുക. അതാണ് ഒരു ഭക്തൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത സോറി, ഇതിലോ 2 കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി. ഭക്തിയുത സേവനത്തിന് പ്രമാണങ്ങൾക്കെതിരായ ഏതൊരു പ്രവൃത്തിയും ഭക്തൻ ഒരുങ്ങിയില്ല. അത് പറഞ്ഞു. ഒന്നിനും ആഗ്രഹമില്ലാത്തവനും ബാഹ്യമായ ശുദ്ധിയുള്ളവനും കൃത്യനിഷ്ഠയുള്ളവനും പക്ഷപാതമില്ലാത്തവനും മനക്ലേശമില്ലാത്തവനും എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വഭാവം വെടിഞ്ഞവനുമാണ് ഭക്തന് ഭഗവാൻ പ്രിയപ്പെട്ടവനാകുന്നു. ഈ കർത്തൃത്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലും അത് ഞാനാണ് ചെയ്യുന്ന. ഭൗതികത പോട്ടെ, ഭൗതികതയിൽ നമ്മൾ എല്ലാവരും ചിന്തിക്കും. പക്ഷെ ആത്മീയ ലെവലിൽ, അത് ഗുരുക്കന്മാരുടെ ലെവലിൽ പോയാലും അവർ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ക്ലാസ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഞാനാണ് ഈ അമ്പലം പണിതത്, ഞാനാണ് അതിനുവേണ്ടി ഓടി നടന്നത് എന്ന് അടക്കം ചിന്തിക്കില്ല. അത് ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ള റെസ്പോൺസിബിലിറ്റി, ആജ്ഞ ഞാൻ നിറവേറ്റുന്നു എന്ന് മാത്രമുള്ള ഭൃത്യ മനോഭാവമായിരിക്കണം. ഞാൻ ഒരു കർത്ത മനോഭാവത്തിലേക്ക് പോകരുത് എന്നാണ് പറയുന്നത്. അതാണ് പക്ഷപാതമില്ലാത്തവന്. പിന്നെ നമ്മുടെ ഉള്ളിലെ ആ ശുദ്ധി വരുമ്പോ നമുക്ക് എന്താണ്, നമ്മളെ ആത്മ പ്യൂറാകുമ്പോ അത് ഭഗവാന്റെ സ്ഫുരൻ ആ പ്രകാശം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞു പിന്നെ നമുക്ക് എല്ലാതും ഒരേപോലെയുള്ള ഫീൽ ചെയ്യും. ഇതൊക്കെ അൾട്ടിമേറ്റ് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മുടെ ലൈഫായിട്ട് അതിനെ പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ പറയാം അങ്ങനെ നമുക്ക് പ്രാക്ടിക്കൽ അല്ല, അത് കാരണം കൊണ്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അത്രയും ചിന്തിച്ചാൽ മതി. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് ശ്ലോകം 17. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് പറഞ്ഞത് വീണ്ടും ഈ ശ്ലോകങ്ങൾ മുഴുവനും ഭക്തനെ പറ്റി പറഞ്ഞാണ്. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവന് ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. അപ്പൊ അത് ഫുള്ള് ആ സമാധി പൊസിഷനിലേക്ക് ആ വ്യക്തി എത്തിക്കഴിഞ്ഞു. ആ വ്യക്തിക്ക് പിന്നെ സന്തോഷമോ ദേഷിക്കുന്നോ അതൊക്കെ പെട്ടെന്ന് നമുക്ക് ചിന്തിച്ചാൽ പറഞ്ഞാൽ അതൊക്കെ ഭൗതികതയാണ്. ഭൗതികതയിലാണ് ഇതൊക്കെ വരുന്നത്. അത് ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളാണിത്. മാനസികമായിട്ടുള്ളത് ആത്മീയമായിട്ടുള്ള ആവശ്യങ്ങളല്ല. അത് ആത്മീയത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും സച്ചിദാനന്ദാണ്. ശരീരത്തിന്റെ ആവശ്യമാണ് ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ചെയ്യാന്നുള്ളത്. ഇതൊക്കെയാണ് ദോഷിക്കുകയും ദുഃഖിക്കുകയും ആഗ്രഹിക്കും. ഇതൊക്കെ പറഞ്ഞത് ഭൗതികതയാണ്. അതെന്ന് പറഞ്ഞത് അതൊന്നും വേണ്ടാന്ന് വെക്കുന്ന വ്യക്തി, ആ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. ഒരു വിശുദ്ധ ഭക്തന് ഭൗതിക ലാഭനഷ്ടങ്ങളിൽ സന്തോഷമോ സന്താപമോ തോന്നാറില്ല. നമ്മുടെ ജീവിതമായിട്ട് ഇതിനെ ഡയറക്റ്റ് കണക്ട് ചെയ്യരുത്. നമുക്കത് പ്രാക്ടിക്കൽ അല്ല ഇപ്പോഴത്തെ ലൈഫില്. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ പതിതമായ ആത്മാക്കളാണെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നതിന്റെ കാരണം നമുക്ക് അറിയേണ്ടതാണൊക്കെ അറിയില്ല, ചെയ്യുന്നത് അതിന്റെ അടുത്ത സെഷൻ എന്താണെന്നും കൂടെ അറിയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ ലെവലിലേക്ക് താന്നിട്ടുള്ളതാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അൾട്ടിമേറ്റ് നമ്മൾ നാമെങ്കിലും നമ്മൾ ജപിക്കുക എന്ന് പറയുന്നത്. നമ്മൾ എവിടെ ചെന്നാലും ഏത് ലെവലിൽ പോയി കഴിഞ്ഞാലും എല്ലാവരും പറയുന്നത്, ഒരു ക്ഷേത്രത്തിൽ പോയാലും സാധാരണ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും പൂജാരി അല്ലെങ്കിൽ ബ്രാഹ്മണൻ അവർ പറയും നാമം ജപിക്കാൻ പറയും. കാരണം നമുക്ക് ഉള്ള വർക്ക് അതാണ്.
നമ്മൾ ആ ബ്രാഹ്മണ്യത്തിൽ ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നിട്ടില്ല. അങ്ങനെ ആ ലെവലിലേക്ക് ഒരു ഭക്തൻ നല്ല ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. നമ്മൾ അതിലേക്കുള്ള പ്രോസസ്സാണ്. അതാണ് പറഞ്ഞ ഒരു വിശുദ്ധ ഭക്തന് ഭൗതിക ലാഭനഷ്ടങ്ങൾ സന്തോഷമോ സന്താപന്തോ എന്നറിയില്ല. നമുക്ക് അങ്ങനെ ഒന്നും പെട്ടെന്ന് ആയി വരണമെന്നില്ല. ഉണ്ടാവും, വളരെ 1-2 പേരൊക്കെ ഉണ്ടാവും. അതൊക്കെ ആ ലെവലിലേക്ക് ഉയർന്നവർക്കൊക്കെ നമ്മൾ കുറച്ച് ദിവസമൊക്കെ വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതുക്കെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വരികയും ചെയ്യും. പക്ഷെ അതല്ല ഭക്തി. ഇതാണ് ഭക്തി. സന്തോഷം, ദുഃഖം, ആഗ്രഹങ്ങൾ എന്നിവയ്ക്ക് അതീതമായ ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. അപ്പൊ ദുഃഖം, ആഗ്രഹം, സന്തോഷം ഇത് മാത്രം മതി. ഇതാണ് നമ്മുടെ ജീവിതം. ശ്രദ്ധിച്ചാലേ സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, ആഗ്രഹങ്ങൾ ഉണ്ടാവും. ഇവയ്ക്ക് അതീതനാണോ അതാണ് ഭക്തൻ. ആ ഭക്തനാണ് ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. അതിനാണ് ധ്രുവ മഹാരാജാവിന്റെ കഥ ശ്രദ്ധിച്ചാലറിയാം അല്ലെ. ആദ്യം എന്താണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ധ്രുവ മഹാരാജാവ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഒരു ലെവല് കഴിയുമ്പോൾ ധ്രുവ മഹാരാജാവ് തന്നെ മറന്നു പോവാണ് അല്ലെ. എന്തിനാണ് ഞാൻ വന്നത്, ഭഗവാൻ എടുക്കുന്നു. ഭഗവാനെ കാണുന്നതോടുകൂടി എന്താഗ്രഹം അതാണ് സമർപ്പണം എന്ന് പറഞ്ഞത്. അവിടെ എത്തുന്നതോടുകൂടി എല്ലാവരും ക്ലിയർ ആവണം. നമ്മൾ ഭൗതികത അത് പറഞ്ഞ നമ്മളെ ചിന്താഗതി നമ്മൾ ഭൗതിക ആഗ്രഹിച്ചു പോയാലും ഭഗവാനിലേക്ക് എത്തുമ്പോ അതാണ് നമ്മളെ പ്രോസസ്സിങ്. അതാണ് നമ്മൾ പറയുന്ന ചതുരാശ്രമവും ചതുർവർണ്ണങ്ങളൊക്കെ രീതി അങ്ങനെയാണ്. അതാണ് ഭഗവാൻ 4 പറയുന്നുണ്ടല്ലോ. സുഹൃതികളെ പറ്റി പറയുന്നുണ്ട്. ആഗ്രഹമുള്ളവനും ദുഃഖമുള്ളവനും ഒക്കെ ഭഗവാനിലേക്ക് എത്തും. കാരണം അവനായ സ്റ്റാർട്ടിങ് പോയിന്റ് അവന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ സ്റ്റാർട്ടിങ് പോയിന്റ് അല്ല ഭക്തി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്റ്റാർട്ടിങ് പോയിന്റ് ആണ്. നമ്മളെ എൻഡിങ് പോയിന്റിലേക്ക് എത്താണ്. അതാണ് നമ്മുടെ സമാധിന്നോ അല്ലെങ്കിൽ ഭക്തെന്നോ അല്ലെങ്കിൽ മുക്തെന്നോ ഒക്കെ പറഞ്ഞ ലെവലിലേക്ക് പോകുന്നത്. അപ്പൊ സന്തോഷം, ദുഃഖം, ആഗ്രഹം എന്നിവയ്ക്ക് അതീതനാണ് ഭക്തൻ. ആ ഭക്തന് ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. താൻ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ വ്യസനിക്കില്ല. ശുഭങ്ങളും അശുഭങ്ങളുമായ പാപലംഘികളുമായ പ്രവർത്തനങ്ങൾക്ക് അതീതനാണ് ഭക്തൻ. ശുഭം അശുഭം നമ്മുടെ ലോകത്തിൽ 2 കാര്യമുള്ളൂ അല്ലെ. ഒന്നിനെ ശുഭം അല്ലെങ്കിൽ അശുഭം, അതിന്റെ അതീതൻ. അപ്പൊ അത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്തെന്ന് പറഞ്ഞത്. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ തയ്യാറാണ് അയാൾ. തന്റെ ഭക്തിയുത സേവനം നിറവേറ്റുന്ന യാതൊരു തടസ്സവും ഇല്ല തന്നെ. അങ്ങനെയുള്ള ഭക്തനോട് കൃഷ്ണന് ഏറ്റവും സ്നേഹം. അപ്പൊ അതിനുവേണ്ടി ഏതൊരു ആപത്തും ചുമക്കാൻ ആ വ്യക്തി തയ്യാറായിരിക്കും. എന്താണ് ഭഗവാന് വേണ്ടി, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും. അതാണ് ഭക്തൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തൊരു 18-19 വായിച്ചോളൂ. സമശത്രൗഷമിത്രേ ച തഥാമാനോപമാൻ മാനയോ ശീതോഷണ സുഖദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരർമതിർ ഭക്തിമാനേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസംഘർഷങ്ങളിൽ നിന്ന് എപ്പോഴും മുക്തനും മൗനിയും ജ്ഞാനങ്ങളിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടവനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയുന്നത് ശത്രുക്കളും ഇനി ഇതെന്നെ ശ്രദ്ധിച്ചാൽ ക്വാളിറ്റീസ് ആണ് ഒരു ഭക്തനെ സംബന്ധിച്ച്. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല. സമഭാവനയോടെ അപമാനങ്ങൾ, ഒരാളും നമ്മളെ അപമാനവും മാനം ഒക്കെ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, ആദരിച്ചാലും കുഴപ്പമില്ല, അനാദരിച്ചാലും കുഴപ്പമില്ല. നമ്മൾ സാധാരണ നമ്മൾ ആദരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അനാദരിക്കേണ്ടതെന്ന് നമ്മൾ സാധാരണ ഭാഷയിൽ നമ്മൾ പറയാം. പക്ഷെ അങ്ങനെയല്ല. ആദരിച്ചാലും കുഴപ്പമില്ല, പിന്നെ അനാദാരം ഉണ്ടായാലും എനിക്ക് കുഴപ്പമില്ല, യശസ് ഉണ്ടായാലും ദുഷ്കൃത്യം ഉണ്ടായാലും എനിക്ക് കുഴപ്പമില്ല എന്നീ ദ്വന്ദ്ങ്ങൾ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചിരിക്കുന്ന സദാ സംതൃപ്തനുമായി. അപ്പൊ എന്താണ് അസത് സംഘം? അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്ത ലെവലിലായിരിക്കും ആ വ്യക്തി.
ഗാർഹിക ബോധം ഉപേക്ഷിച്ചാൽ ഗൃഹം അങ്ങനത്തുള്ള ബന്ധം ഉണ്ടാവില്ല. അതാണ് ഗൃഹം. അതൊക്കെ നമ്മൾ പറഞ്ഞു. അതാണ് നമ്മൾ അൾട്ടിമേറ്റ്. നമ്മൾ ഗൃഹസ്ഥരാണ് 99%, ചിലപ്പോൾ 1% വ്യത്യാസം ഉണ്ടാവും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് അതൊക്കെ പെട്ടെന്ന് അത്രയും നമ്മളെ ബന്ധനങ്ങളാണ്. എന്തുകൊണ്ട് നമ്മൾ ഗൃഹസ്ഥത്തിൽ ഇത്രയും ബന്ധനങ്ങൾ വരാനുള്ള കാരണം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും കുറെ റിലേഷൻ, അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, ഭാര്യ, ഭർത്താവ്, മക്കള്, പിന്നെ നമ്മുടെ സ്വത്തുക്കള്, ബന്ധനങ്ങള്, ഇതൊക്കെ. അപ്പൊ എന്താണ് ഒന്നിന്റെ മുകളിൽ ഒന്നിങ്ങനെ വലിച്ചു കെട്ടിക്കൊണ്ടിരിക്കാൻ നമ്മൾ. ഒരു ബന്ധനങ്ങളല്ല, ജീവിതത്തിൽ പല കാര്യങ്ങളും തെറ്റും ശരികളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് ഗൃഹസ്ഥർക്ക് പോലും ആത്മസാക്ഷാത്കാരം ലഭിക്കും. അപ്പൊ അവിടെ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് ചാടിപ്പോകാനൊക്കെ പറ്റില്ല. അത്തരം കെട്ടിയിരിക്കുകയാണ് നമ്മൾ. അത് കാരണം കൊണ്ടാണ് ആചാര്യന്മാര്, ബ്രഹ്മചാരികൾ, അവരെ കൺസെപ്റ്റ് അറ്റ്ലീസ്റ്റ് ഈ ബന്ധനങ്ങൾക്ക് അവർക്ക് കുറവായിരിക്കും. അവർ അടുത്ത ലെവലിലേക്കുള്ള വ്യക്തികളായിട്ടാണ്. അവർക്കും അതിൻ്റെ അതേ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമ്മളെ വെച്ച് ആത്മീയ ലെവലിൽ നമ്മളേലും കുറച്ച് ഈസി മെത്തേഡാണ് അവർക്ക് ചെയ്യാം. അതാണ് അവർ കുറച്ചും കൂടെ ആത്മസാക്ഷാത്കാരത്തിൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും അവർക്ക് എല്ലാവരും. കാരണം അവരെ കുറെ ബന്ധം, അത് ഗൃഹസ്ഥം ഉപേക്ഷിച്ച് ഗാർഹിക ബോധം ഉപേക്ഷിച്ച്, ഗാർഹിക ബോധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ചില വ്യക്തികളെ കണ്ടിട്ടുണ്ട്, നാളെ തൊട്ട് ഞാൻ കാശി പോയി അതൊന്നും പ്രാക്ടിക്കലല്ല. കാരണം നമ്മൾ അവിടെ പോയിരുന്നാലും നമ്മളെ കാര്യമായിരിക്കും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ജപിക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ എന്തൊക്കെ ഓടി നടക്കണം നമുക്കറിയാം അല്ലെ. അപ്പൊ അതാണ്, അതൊക്കെ ആ ലെവലിലേക്ക്, അതാണ് നമ്മൾ എപ്പോഴും ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്നാ പറയുന്നത്. ഭക്തർന്ന് ജനറൽ ആയിട്ട് പറഞ്ഞാലും നമ്മളൊക്കെ പ്രാക്ടീസ് ചെയ്ത് പതുക്കെ നമ്മൾ വരും. അപ്പൊ ഒരു ഭക്തന്റെ ലെവലിലേക്ക് ഉയരുമ്പോഴും ആ വ്യക്തിക്ക് ചിലപ്പോൾ സ്തുതി കേൾക്കേണ്ടി വരും, ചിലപ്പോൾ ആക്ഷേപവും. മനുഷ്യ സമുദായത്തിന്റെ സ്വഭാവമാണ് ഇത്. ഒരിക്കലും ഞാൻ പെർഫെക്റ്റ് വ്യക്തിയാണെന്ന് വെച്ചിരിക്കാൻ പറ്റില്ല. എനിക്ക് അഗനിസ്റ്റ് പല സംസാരങ്ങൾ പറ്റില്ല. എത്ര ടോപ്പ് ലെവലുള്ള ആത്മീയ ഗുരുക്കന്മാരായാലും അവരെ വിമർശിക്കാനുള്ള അനവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് എന്ന് പറഞ്ഞാൽ അവരല്ല കുഴപ്പം, അത് ഈ മനുഷ്യ സമൂഹത്തിന്റെ സ്വഭാവമാണ്. ഭക്തൻ കൃത്രിമങ്ങളായ ഈ കീർത്തിക്കും ദുഷ്കീർത്തിക്കും സുഖദുഃഖങ്ങൾക്കും അതീതനത്ത്. ഇത് കൃത്രിമമാണ് അല്ലെ. സുഖമായാലും ദുഃഖമാണെങ്കിലും അത് എന്തിനോ അത് കറക്റ്റ്, അത് പെർഫെക്റ്റ് അല്ല കാര്യങ്ങൾ. നമ്മള് അത് സത്യം പറഞ്ഞ അത് മിഥ്യയാണ്. അത് ശരീരത്തിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അപ്പൊ കൃഷ്ണനെ കുറിച്ചല്ലാതെ ആ മനുഷ്യൻ സംഭാഷണ വിഷയമല്ല. ഒരു ഭക്തനെ സംബന്ധിച്ച് കൃഷ്ണൻ മാത്രമായിരിക്കും സംഭാഷണ വിഷയം. അത് കാരണം കൊണ്ടാണ് നമ്മൾ കൂടുതലും സത്സംഗത്തിലേക്ക് നമ്മൾ ഇൻവോൾവ് ചെയ്യണം. അവിടെ സംസാരിക്കുമ്പോൾ നമുക്കറിയാം പലതരം സംഘടനകൾ ഉണ്ടെന്ന് അറിയാം. അപ്പൊ പലതരം സംഘടനകൾ ഉണ്ടെങ്കിലും നമ്മളെ സംഘടന എന്ന് പറയുമ്പോൾ എന്താണ്? ഭക്ത സംഘടന. അപ്പൊ ഭക്ത സംഘടനയുടെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ. 99% അവിടെ അങ്ങനത്തെ സംസാരങ്ങൾ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു പലതരം വേറെ സംഘടന ഉണ്ട്. ഇപ്പൊ എഞ്ചിനീയേഴ്സിന്റെ അല്ലെങ്കിൽ IAS ഏത് ലെവലാണെങ്കിലും ഇപ്പൊ നമ്മൾ അവരെന്താണ് അവരെ കാര്യങ്ങളായിരിക്കും സംസാരിക്കും. അതിനാണ് ഇമ്പോർട്ടൻസ്. അതാണ് നമ്മൾ എപ്പോഴും ഭക്ത സംഘടനയിലേക്ക് ഇൻവോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് അവിടെ സംസാരങ്ങളും കാര്യങ്ങളും നമുക്ക് അതാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ ആ സംഘടനകളിലേക്ക് നമ്മൾ ഇൻവോൾവ് ചെയ്യും, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കും. അവിടെ എന്താണ് എല്ലാവരും ഭഗവാന്റെ കാര്യം നമുക്ക് കേൾക്കാൻ അതാണ് ഇഷ്ടം. അപ്പൊ അത് തന്നെയാണ് അവരൊക്കെയൊന്നും കേൾക്കുന്നത്. അപ്പൊ നമ്മുടെ ആത്മീയത നമുക്ക് കുറച്ചും കൂടെ ഉയർത്തിക്കൊണ്ടുവരും. അതാണ് ഭക്തിയിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് ഭക്ത സംഘമാണ്. അതിന് പ്രഭുപാദ സ്വാമി പറയുന്നത് അത് തന്നെയാണ്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള സംഘടനകൾ അനവധിയുണ്ട്. പക്ഷെ നമ്മൾ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു സംഘടന ഇല്ല, അല്ലെങ്കിൽ അത് കുറവാണ്. ഇല്ല എന്നല്ല പറയുന്നത്. അപ്പൊ നമ്മൾ എന്നാൽ ഭഗവാന് വേണ്ടി, അതാണ് പ്രേമം എന്ന് പറയുന്നത്. നമ്മൾ നമുക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, ഭഗവാന് വേണ്ടി ആയിരിക്കാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതാണ് പ്രേമം എന്ന് പറയുന്നത്. ചിലപ്പോൾ അയാൾക്ക് സാധേറിയ, അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് പറയുന്നത്, ചിലപ്പോൾ അയാൾക്ക് സാധേറിയ ഭക്ഷണ സാധനങ്ങൾ കിട്ടും, ചിലപ്പോഴില്ലേ, എങ്കിലും അയാൾ സംതൃപ്തനാകുന്നു. താമസ സ്ഥലത്ത് സൗകര്യം കുറിച്ച് അയാൾ നിഷ്കർഷമല്ല. താമസം മരച്ചുവട്ടിലായാലും അരമന പോലെ കെട്ടിടത്തിനായാലും ശരിയും രണ്ടിലും ആസക്തിയില്ല. തന്റെ നിശ്ചയത്തിലും ജ്ഞാനത്തിലാണ് അയാൾ ഉറച്ചു നിൽക്കുന്നത്. ഒരു ആചാര്യ ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോ അവര് ഇപ്പൊ പ്രഭുപാദ സ്വാമിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പ്രഭുപാദ സ്വാമി ഒരു ഇന്റർനാഷണൽ ലെവലിലൊക്കെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ വലിയ കാറുകളിലൊക്കെ സംസാരിക്കും. അപ്പൊ ചോദിക്കുന്നുണ്ട്, പ്രഭു മഹാരാജ എന്താണ് ഇങ്ങനെ, കാരണം പ്രഭു വളരെ സിംപ്ലിസിറ്റി ഉള്ള വ്യക്തിയല്ല, അങ്ങ് എന്തിനാണ് ഇത്രയും വലിയ കാറുകളിൽ സഞ്ചരിക്കുന്നു പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞ നമുക്ക് അതിനോട് അറ്റാച്ച്മെന്റ് ഇല്ല എന്ന് വെച്ച് നമ്മൾ അതിന് പറഞ്ഞ നമുക്ക് കൊട്ടാരത്തിലായാലും കുടിലാണെങ്കിലും നമുക്ക് ഒരേ ഫീല് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും ഒരു ആചാര്യൻ എന്ന് പറയുന്നത്. അതാണ്. അപ്പൊ പ്രഭു പറഞ്ഞു, ഞാനിത് ചെയ്യുന്നത് എനിക്ക് വേണ്ടിയല്ല, ഞാൻ ഈ കാറിൽ ഇരുന്ന് ഞാൻ കാറിൽ ഇരിക്കണം എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ മാറിപ്പോയി.
ഞാൻ ഈ കാറിൽ ഇരിക്കുന്നത് ഭഗവാന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിന്. അതൊരു കാറായാലും കുതിരയായാലും വണ്ടിയായാലും എന്നെ സംബന്ധിച്ച് പ്രശ്നമില്ല. അതാണ് പറഞ്ഞ കുടിലായാലും കൊട്ടാരമാണ്. അപ്പൊ നമ്മുടെ മാനസിക അവസ്ഥ നമ്മൾ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭക്തൻ എന്ന് പറയുമ്പോ ആ ലെവലിലേക്ക് ഭക്തൻ ഉയർന്നിട്ടുണ്ടാവും. ശത്രു, മിത്രം, മാന, അപമാനം, തണുപ്പ്, ചൂട്, സുഖം എന്നിവയിൽ സമഭാവനയുള്ളവനാണ് ഭക്തൻ. അതാണ് ചൂട്, തണുപ്പ്, കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ചിന്തിച്ചാൽ മതി. അതൊക്കെ ഭൗതികതയാണ്. ഭൗതികതയിൽ നിന്ന് തിരിയാന്ന് പറഞ്ഞ ആത്മീയത. അപ്പൊ ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. നമ്മൾ പറഞ്ഞില്ല, തണുപ്പ് സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഒരു കോട്ടെടുത്തിടും, കാരണം തണുപ്പിന് സഹിക്കാൻ വേണ്ടി. അവിടുന്ന് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഊരും നമ്മള്. അതേപോലെ തന്നെയാണ് നമുക്ക് ഭൗതികത വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഉരുക്കളയണ പോലെയാണ്. കൃഷ്ണബോധത്തോടെ ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതിന് വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായിട്ട് സഹായിക്കും. അതാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതോടുകൂടി നമ്മൾ അറിയാതെ തന്നെ നമ്മളിലുള്ള സ്വാഭാവികമായിട്ടുള്ള ആത്മീയ ഗുണങ്ങൾ, സ്വാഭാവികമായിട്ടുള്ളതാണ് നമ്മളെ ഗുണങ്ങൾ, അത് ആത്മീയമായിട്ടുള്ള ഗുണങ്ങൾ ഉയർന്നു വരും. അതിന് നമ്മളെ ക്യാരക്ടർ ആയാലും നമ്മളെ ക്വാളിറ്റി ആണെങ്കിലും എല്ലാം ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളിൽ ഉയർന്നു വരും. ഭഗവാനിൽ നിന്ന് മനസ്സുറപ്പിച്ചവനും ഭക്തിമാനും ആയ മനുഷ്യൻ ഭഗവാന് പ്രിയപ്പെട്ടവൻ. അപ്പൊ അതിൽ ഒരൊറ്റ പോയിന്റാണ്, കാരണം ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, അങ്ങനെയുള്ള വ്യക്തി ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു. 20ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഏതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയാഃ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ഇതിൽ നാശരഹിതമായ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടെയും പൂർണ്ണമായി എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കണം, നാശരഹിതമായ ഭക്തിയുത സേവനം. നമ്മൾ അതിന് ശ്രദ്ധിക്കേണ്ട പോയിന്റ്സ്. നാശരഹിതമായ ഭക്തിയുത സേവനം. നാശരഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകം മാത്രമാണ് നശിക്കുന്നത്, ആത്മീയത നശിക്കില്ല. നമ്മുടെ ഭക്തി ഒരിക്കലും നശിച്ചു പോവില്ല. നമ്മുടെ ശരീരം നശിച്ചു പോയാലും നമ്മുടെ ഭക്തി അവിടെ നിലനിൽക്കും. അതാണ് നമ്മൾ എത്ര ഡെവലപ്പ് ചെയ്തെടുക്കണോ ഭക്തി, അതെന്നും നിലനിൽക്കും. അതിന് ജനന മരണങ്ങളില്ല. നമ്മളെ ഭക്തി ബാക്കിയുള്ളത് നമുക്കൊക്കെ നഷ്ടപ്പെട്ടു. നമ്മളെ ധനമായാലും നമ്മളെ ബന്ധുമിത്രാദികളെല്ലാതും നഷ്ടപ്പെട്ടു പോകും. പക്ഷെ ഭക്തി മാത്രം നമ്മളിൽ ഉള്ളിൽ അതാണ് നാശരഹിതമായ ഭക്തിയുത സേവനം. ഭക്തി നമുക്ക് നഷ്ടപ്പെടില്ല. നമ്മൾ ഇന്ന് അതിനെ ചിലപ്പോൾ പറയണില്ല, കുറേ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയും എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഗോപന്മാരെ കഥ പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഭഗവാനായിട്ട് കളിക്കാനുള്ള അവസരം, ഭഗവാനെ കളിക്കൂട്ടുകാരനായിട്ട് മാറുന്നു. അപ്പൊ അതിന് കാരണം എന്ന് പറഞ്ഞാൽ അവർ അത്രയും ജന്മങ്ങൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഭഗവാനായിട്ട് കളിക്കാനുള്ള ഒരു അവസരം. അത് സ്വന്തം, അതായത് ഇത്രയും വലിയ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനെ ശരിക്കും ഒരു കളിക്കൂട്ടുകാരനായിട്ട് കാണാനുള്ള ഒരു കഴിവിലേക്ക് അവർ വളർന്നത് അവരെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ഭക്തിയുത സേവനങ്ങൾ കൊണ്ട്. അത് മാത്രം നമ്മൾ നശിക്കില്ല. അതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. അത് നമ്മൾ ഈ ജന്മത്തിൽ പൂർത്തീകരിച്ചില്ലെങ്കിൽ അടുത്ത നമ്മൾ ഈ ജന്മം കൊണ്ട് ജീവിതം തീരുന്നില്ല. അനേകം ജന്മത്തിലെ ഒരു ജന്മം നമ്മൾ കറക്റ്റായിട്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ കുറച്ച് സമയം മാത്രം നമ്മുടെ എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുന്നുള്ളൂ അല്ലെ. നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചോ, 10-20 വർഷം വരെ നമ്മളെ സാധാരണ ഭൗതികതയിൽ നമ്മളെ ഗൃഹസ്ഥരിൽ ഒരു 20 വർഷം വരെ എന്താണ് നമുക്ക് അറിയില്ല, അങ്ങനെ പോകണം. പിന്നെ ഒരു 40 വയസ്സ് വരെ, 20-40 വയസ്സ് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ജീവിക്കും. അത് കഴിഞ്ഞ് 40-50 വയസ്സായതുകൊണ്ട് നമ്മൾ പിന്നെ വാർദ്ധക്യം, ആ പ്രശ്നം, ജീവിത പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് എന്തിലോ കടന്ന് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ പറഞ്ഞ് ഇതാണ് ആ ലൈഫ്. അപ്പൊ ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരുന്നുണ്ട്, മനസ്സിലായി. അതിന് പറഞ്ഞ ഈ ജീവിതം എന്ന് പറഞ്ഞത് അടുത്ത ജന്മത്തിന്റെ ഒരു യാത്രയാണ്. അടുത്ത ജന്മം എന്താണ് തീരുമാനിക്കുന്നത്, ഈ ജന്മം എന്നാ പറയുന്നത്. അപ്പൊ അതിലേക്കുള്ള യാത്രയാണ്. അപ്പൊ ആ യാത്രയിൽ നമ്മൾ ഭക്തിയുത സേവനം മുറുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടായിരിക്കും അടുത്ത ജന്മത്തിലേക്ക് പോകണം. അതിന് പറഞ്ഞാൽ അതൊരിക്കലും നമ്മൾ വിട്ട് കളയരുത്. അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് നാമെങ്കിലും നമ്മൾ ജപിച്ചിരിക്കണം. എന്താ നാമം ജപവും അറ്റ്ലീസ്റ്റ് നമ്മൾ 4 യമനിയമങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന, എല്ലാവരും ചെയ്യണമെന്നല്ല, നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതിലേക്കും ഏറ്റവും ഇമ്പോർട്ടൻസ് അതല്ല,
അത് പറയുന്നുണ്ട്. നമ്മൾ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഭക്തി വരണമെന്നില്ല. അത് നമ്മൾ എപ്പോഴും മൈൻഡിൽ ശ്രദ്ധിക്കണം. ഞാനൊരു വെജിറ്റേറിയൻ ആണ് അങ്ങനെ ശ്രദ്ധിക്കില്ല. അത് അതിന് തന്നെ പ്രഭാത സമയം അതിന്റെ ആൻസർ ഒക്കെ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ലക്ഷ്യം ഭക്തിയാണ്. ഭക്തിക്കുള്ള സപ്പോർട്ടിങ് ആണ് ബല്ലതും. അപ്പൊ ഭക്തി വരുമ്പോ തന്നെ ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നോളൂ. അതാണ് നാമജപത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തി അതിനൊരു എക്സാമ്പിൾ അറിയാം. നമ്മൾ ചില കുട്ടികളെ വളരെ ചെറുപ്പത്തിലെ തന്നെ ആ വീട്ടിൽ ചിലപ്പോൾ ആ കുട്ടിയായിരിക്കും വളരെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇമ്പോർട്ടൻസ് മറ്റുള്ളവർക്ക് ഉണ്ടാവണമെന്നില്ല. ചില കുട്ടികൾ നമുക്കറിയാം, പല കാണും നമുക്കറിയാം, ചിലവർ ആത്മീയമായിട്ട് വളരെ പെട്ടെന്നായിരിക്കും സ്പീഡപ്പ് ചെയ്യുന്നത്, ചിലർ വളരെ സ്ലോയിലായിരിക്കും. എന്തുകൊണ്ട് അത് സംഭവിക്കുന്നു? അതൊക്കെ നമ്മൾ ഭൗതികമായിട്ട് നമ്മൾ സിമ്പിളായിട്ട് നോട്ടീസ് ചെയ്ത് അറിയാം. ചില കുട്ടികൾ വളരെ പെട്ടെന്നായിരിക്കും ആ ശ്ലോകങ്ങളൊക്കെ പ്രൊണൗൺസിയേഷനൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം നമുക്ക് ഇപ്പൊ ഈ ക്ലാസ്സിൽ തന്നെ ഞങ്ങൾ ഈ ക്ലാസ്സുകളുണ്ട്, നമ്മുടെ കിഡ്സ് ലെവലിലുള്ള കുട്ടികൾ, കിഡ്സ് ലെവലിലുള്ള ക്ലാസ്സസ് ഉണ്ട്. അതിൽ ശ്രദ്ധിക്കുമ്പോൾ ചില കുട്ടികൾ എന്ന് പറഞ്ഞാൽ അത്ര ഇൻട്രസ്റ്റ് ആയിരിക്കും. അവർക്ക് വേറെ ഒന്നുമില്ല, അവർ ആ ക്ലാസ് ടൈമിൽ കറക്റ്റ് ആയിട്ട് വന്നിരുന്ന് എല്ലാ കാര്യങ്ങളും പറയുന്ന കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്, അത് നാശരഹിതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മളിലേക്ക് നശിച്ചു പോലും, നമ്മളിലേക്ക് ആകപ്പാടുള്ള പെർമനന്റ് ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ അത് നമ്മൾ എപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കണം ഡിപ്പോസിറ്റ് നമ്മൾ. അപ്പൊ പരംപുരുഷനെ പ്രാപിക്കുന്നതിൽ ആത്മസാക്ഷാത്കാരത്തിന് ഒരേ ഒരു മാർഗമാണ് ഭക്തിയുദ്ധ സേവനം. ഭക്തി മാത്രമാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്യുവർ. അതാണ്. ബാക്കി എല്ലാ വഴികളിലേക്ക് പോയി കഴിഞ്ഞാലും ലാസ്റ്റ് എത്താ ഭക്തിയിലേക്കായിരിക്കും. അത് കാരണമാണ് ഭക്തി സെന്ററിൽ വെച്ചിട്ടുള്ളത്. ഏറ്റവും നമുക്കറിയാം, ഏറ്റവും രാജാവാണ് നടക്കുക അല്ലെ, ചുറ്റുപാടും. അതേപോലെ തന്നെ രാജാവ് എന്നുള്ളൊരു സങ്കല്പം തന്നെയാണ് ഭക്തി. എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. അത് ലാസ്റ്റ് എല്ലാവരും രാജാവിന്റെ അടുത്തെത്തിയിരിക്കും. ധർമ്മത്തോടു കൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച ഭഗവാനെ പരമാശ്രമമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാനെ അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ, അപ്പൊ ഭഗവാൻ ഇപ്പൊ നേരിട്ട് നമുക്ക് നിർദ്ദേശിക്കാൻ കഴിയില്ല എന്നുള്ള ഏതൊരു പ്രഭു ചോദിക്കുന്നുണ്ടായിരുന്നു. വിജയം പ്രഭു ആണെന്ന് ചോദിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവിന്റെ ആവശ്യത്തിനെ പറ്റി പറഞ്ഞു. അതാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ നേരിട്ട് ഭഗവാൻ നമുക്ക് ഉപദേശങ്ങൾ തരാൻ പറ്റില്ല അല്ലെ. കാരണം അത് ആ സമയത്ത് അർജുനന് കൊടുത്ത പോലെ നേരിട്ട്. അപ്പൊ അതാണ് ഭഗവാന്റെ പ്രതിനിധി. ഇപ്പൊ പ്രധാനമന്ത്രിക്ക് എന്തെങ്കിലും ഒരു കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ നമ്മളോട് നേരിട്ട് വന്ന് പ്രധാനമന്ത്രിക്ക് പറയാനുള്ള ഇതില്ല അല്ലെ. അപ്പൊ അതാണ് ആ നിയമം അനുസരിച്ച് ഒരു റൂൾസ് ഉണ്ട്. ആ റൂൾസ് അനുസരിച്ച് അല്ലെങ്കിൽ അതേപോലെ തന്നെ വ്യക്തികൾ ത്രൂ ആയിരിക്കും നമുക്കൊരു മെസ്സഞ്ചർ വരുന്നത്. ഇപ്പൊ ഡൽഹിയിലേക്ക് ഇപ്പൊ വലിയ വലിയ സാഹിത്യ അക്കാദമി അങ്ങനത്തെ പല വലിയുള്ള അവാർഡ് ദാനങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനൊക്കെ വരുമ്പോൾ ആ പ്രധാനമന്ത്രി ആയിരിക്കും അതിന്റെ കൊടുക്കണം, അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരിക്കും കൊടുക്കണം, അവാർഡ് കൊടുക്കണം. നേരിട്ട് പ്രസിഡന്റ് ഫോൺ വിളിക്കുകയല്ല ചെയ്യാം. കാരണം അതിന്റെ പ്രതിനിധി ആയിരിക്കും, അവരെ ത്രൂ ആയിരിക്കും ആ വ്യക്തിനെ വിളിക്കുന്നത്, സംസാരിക്കണം, ലാസ്റ്റ് മാത്രമേ കൊടുക്കുന്നത്. ഇത് തന്നെയാണ്, അതാണ് ആ ഗുരു പരമ്പര എന്ന് പറഞ്ഞത്. ആ ഗുരു പരമ്പരയിൽ കൂടിയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. കാരണം ഭഗവാന് നേരിട്ടുള്ള ഇപ്പൊ ചെയ്യുന്നത് നമ്മളിപ്പോ, അതാണ് ആ ഗുരുവിന്റെ ഇമ്പോർട്ടൻസ് അതിൽ പറയുന്നത്. അതാണ് ധർമ്മത്തോട് ഭഗവാന്റെ ഉപദേശം സ്വീകരിക്കുക. അപ്പൊ ഭഗവാന്റെ ഉപദേശം, ഭഗവാൻ ഇല്ലല്ലോ ഇപ്പൊ എങ്ങനെയാണ് ഉപദേശം തരുമെന്ന് ചോദിക്കുന്നതിന്റെ സിമ്പിൾ ആൻസർ ആണത്. ഭഗവാൻ പരാശ്രമയെ കരുതി വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാന് അത്യന്തം പ്രിയപ്പെട്ടവനാകുന്നു. ആ ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയം. അതായത് ഭഗവാന്റെ ആജ്ഞകൾ നിറവേറ്റുക എന്നാണ് ഉദ്ദേശം. കാരണം നമ്മള് അതായത് നമ്മള് അത് ആജ്ഞ എന്ന് നമ്മൾ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആജ്ഞ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹത്തോടുകൂടി നമ്മൾ ചെയ്യണം. നമ്മൾ അത്ര ആഗ്രഹത്തോടെ, ഒരു അമ്മ മകനോട് എന്നുള്ള കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അത് ഭക്തിപൂർവ്വം ചെയ്യുന്ന ഭഗവത് സേവനമാണ് ആത്മസാക്ഷാത്കാരത്തിന് പ്രക്രിയ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമെന്ന് സംശയമില്ല എന്ന് കൃഷ്ണ സ്പഷ്ടമാക്കുന്നു. അപ്പൊ എന്താണ്? ഭക്തിയുടെ സേവനമാണ്, ഭക്തിയാണ് പറയാം. രാജാവ് കൺസെപ്റ്റ് അതിന് രാജാവിലേക്കാണ് എല്ലാവരും എത്തുന്നത്. പിന്നെ സജ്ജന സഹവാസം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഭക്ത സംഘം നമ്മൾ പറയുമ്പോൾ ഗുരു, സാധു, പിന്നെ ശാസ്ത്ര, ഈ 3 കാര്യമാണ് പറയുന്നത്. അപ്പൊ അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് തന്നെ സാധു സംഘം. അപ്പൊ അതിൽ കൂടിയാണ് നമ്മൾ ആത്മീയമായിട്ടുള്ള ബുക്കുകളും അതേപോലെ തന്നെ ഗുരുവിലേക്കും നമ്മൾ കണക്ട് ആവുന്നത്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആ സാധു സംഘമാണ്. ഒരാൾക്ക് ഭക്തി സേവനത്തിൽ താല്പര്യം വളരും, അവിടെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ അങ്ങനെ ആ ഗ്രൂപ്പിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്യാനുള്ള ആഗ്രഹം വളർന്നു വരും. അങ്ങനെ ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിച്ച് അപ്പോഴാണ് അടുത്ത ലെവലിലേക്ക് നമ്മൾ വരും. ഇപ്പൊ തന്നെ നമ്മൾ പല ക്ലാസ്സിൽ നമ്മളിപ്പോൾ ക്ലാസ്സിൽ തന്നെ പറയുമ്പോൾ ഞാൻ കുറച്ച് അപ്പൊ കുറച്ചും കൂടെ ആഗ്രഹം വരണല്ലേ. നമ്മൾ 1 മാല ജപം 2 മാല ജപം ഭഗവാന്റെ പല കാര്യങ്ങൾ ചെയ്യണം, പല ബുക്കുകൾ വായിക്കണം. അങ്ങനെ വരുമ്പോൾ വിചാരിക്കുന്ന ഒരു ആചാര്യനെ കിട്ടിയാൽ കുഴപ്പമില്ല, കുറച്ചും കൂടെ നമുക്ക് നോളജ് കിട്ടുമല്ലോ. നമ്മൾ പല ക്ലാസ്സിൽ പല ക്ലാസ്സിൽ കയറുന്നവരുണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമുക്ക് അറിവ് ആഗ്രഹിക്കണം അല്ലെ. ഒരു പോയിന്റിലേക്ക് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ പല വഴികളിൽ കൂടെ യാത്ര ആവണം നമ്മൾ. അതാണ് ആത്മീയ
ആചാര്യനെ സമീപിക്കുക. അങ്ങനെ ആത്മീയ ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് ശ്രവിക്കാൻ. അപ്പൊ നമുക്കൊരു പോയിന്റ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, അത് നമ്മൾ ആചാര്യൻ, അതാണ് ഗുരു എന്ന് പറഞ്ഞത്. ഒരു ആചാര്യനിലേക്കുള്ള യാത്രയാണ്. അതാണ് നമ്മൾ ആചാര്യ, ഒരു ഗുരു എന്ന് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ ഒന്നേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു, അതിലേക്കുള്ള യാത്രയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ അധ്യാത്മ ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് ശ്രവിക്കാനും അതോടൊപ്പം ജപിക്കാനും വിധിക്കപ്പെട്ട നിബന്ധനകൾക്ക് വഴങ്ങി ശ്രദ്ധ, ആസക്തി, ഭക്തി എന്നിവയുടെ സേവനത്തിൽ ഏർപ്പെടാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയാണ് ആ ഗുരുവിനേക്ക് കണക്ട് ആയി പിന്നെ ഗുരു പറയുന്ന രീതിയിലുള്ള ജീവിത ക്രമങ്ങൾ നമ്മൾ ഏർപ്പെടുത്തി അതിനനുസരിച്ച് ജീവിതം നമ്മൾ തുടങ്ങുമ്പോഴാണ് നമ്മൾ അതിന്റെ സ്പീഡ്, പ്രോസസ്സിന്റെ സ്പീഡ് കൂട്ടുന്നത്. നമ്മൾ നിരപേക്ഷ സത്യത്തെ അവ്യക്തഗതമായി സങ്കല്പിക്കുന്ന ഒരാൾ ബലം ഉദ്ദേശിക്കുന്ന കർമ്മം അനുഷ്ഠിക്കുകയും ധ്യാനിക്കുകയും ശരീരത്തിന് ആത്മാവിന് അറിവ് നേടാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ പല രീതിയിലും നമുക്ക് സങ്കല്പത്തെ പറ്റിയാണ് പറയുന്നത്. ഒരു ശുദ്ധഭക്തൻ സാമന്യം ഇല്ലെന്നിരിക്കും, ഇത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറക്റ്റ് ഇതിലേക്ക് കടക്കുമ്പോൾ അതിന്റെ റൂൾസുകൾ കറക്റ്റ് സ്ട്രിക്റ്റ് റൂൾസുകൾ വരും. പിന്നെ ആദ്യം നമ്മൾ പറയുമ്പോൾ ജനറൽ ആയിട്ട് നിങ്ങൾ ഒന്നിലും ഭഗവാന്റെ നാമം ജപിക്കുക എന്നാ പറയാ, അത്രയും പറയുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നില്ല, കാരണം നമ്മൾ നാമം ജപിക്കുന്നതിന് മുന്നേ നമ്മൾ ഗുരുവിനെ പ്രണമിക്കണം. ഗുരുവിന്റെ ഒരു അനുഗ്രഹമില്ലാതെ ഭഗവാനിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആദ്യം നമ്മളെ ഗുരുവിനെ പ്രണമിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനേലും ഇപ്പൊ നമ്മൾ എല്ലാ ക്ലാസ് എടുക്കുമ്പോഴും അല്ല, നമ്മളെല്ലാ ഗുരുക്കന്മാരെയും ഭഗവാനൊക്കെ പ്രണമിച്ചിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത് തന്നെ. ആ കാരണം എന്ന് വെച്ചാൽ അത് നമ്മളൊരു ബേസിക് പാർട്ട്. അത് കാരണം എന്താണ്, അതിൽ കൂടി മാത്രമേ അവര് തരുന്ന ആ നോളേജ് പകർത്തി തരാൻ നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മളല്ല ഇതൊക്കെ പറയുന്നത് അല്ലെ, ഓരോരുക്കും എന്താ കിട്ടേണ്ടതെന്ന് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്, അതനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ആഗ്രഹം നമ്മൾ വളർത്തിയെടുക്കുന്നതിനനുസരിച്ചാണ്. അപ്പൊ അയ്യോ ഭഗവാനെ എല്ലാം തന്നെ അപ്പൊ ഞാനൊന്നും ക്ലാസ് കേൾക്കുന്നില്ല, അതല്ല, അത് തെറ്റാ. കാരണം നമ്മളെ ആഗ്രഹം, നമുക്ക് അതിനുള്ള പവർ ഉണ്ട്. നമുക്ക് ഏത് വേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ തരാണ് ചെയ്യുന്നത്. അതാണ് നമ്മളതിനുള്ള ആക്ഷൻസ് നമ്മളെ സൈഡിൽ നിന്നായിരിക്കണം. നമ്മളെ ആക്ഷൻസ് എടുക്കണം, ഭഗവാൻ അത് സപ്പോർട്ട് ചെയ്യും. അതാണ് ആ പോയിന്റ്. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് കഴിഞ്ഞ 20 ശ്ലോകമുള്ളതിൽ അപ്പൊ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഇന്ന് വളരെ കുറച്ച് ശ്ലോകം ഇന്ന് ഇതുണ്ടായിരുന്നല്ലോ അല്ലെ, ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ 13, 14 പറയുന്നത്, ഇപ്പൊ ഈ 13 തൊട്ടും 20 വരെയുള്ള ശ്ലോകങ്ങൾ, അതായത് ഏകദേശം 7 ശ്ലോകം വർണ്ണിക്കുന്നത് ഒരു ഭക്തന്റെ ക്വാളിറ്റിയാ പറയുന്നത്. ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോന്നും പറയുന്നത്. ഫസ്റ്റ് പറയുന്നത് എല്ലാ ജീവജാലങ്ങളും സുഹൃത്തായിരിക്കുക, പിന്നെ മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുക, പിന്നെ എല്ലാ കർമ്മങ്ങളുടെയും ആശ്രിത്വം, ഞാനാണ് എല്ലാതും ചെയ്യണമെന്ന്, ഞാനില്ലാതെ ഈ ലോകം നിലനിൽക്കില്ല എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. മനസ്സിലായി? അവരൊക്കെ ആയ ലെവലൊക്കെ ഒന്നുമല്ല. കാരണം ഈ ലോകം ഞാനില്ലെങ്കിൽ ഈ ലോകത്തിന് ശരിക്കും ഞാനാണ് വേണ്ടത്. മനസ്സിലായി? എനിക്കാണ് ഈ ലോകം വേണ്ടത്. ഞാൻ തിരിച്ച്, അതായത് ഈ ലോകത്തിന് എന്നെ ആവശ്യമില്ല. നമ്മൾ എപ്പോഴും ചിന്തിക്കണം. കാരണം ഞാനില്ലെങ്കിൽ ഈ ലോകം ചലിക്കും, ഞാൻ ഉണ്ടായാലും ഈ ലോകം ചലിക്കും. അതാണ് പ്രത്യേകത. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. അതാണ് ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെ സാരം എന്തെന്ന് അദ്ദേഹത്തിന് അറിയാം. പിന്നെ അതാണ് പറയുന്നത്, ഭക്തിയുദ്ധ സേവനത്തിനെതിരായ ഒരു പ്രവൃത്തിയിലും അയാൾ നിൽക്കില്ല. എതിരായിട്ട് ഏതൊരു പ്രവർത്തനം അതിൽ നിൽക്കില്ല. ഒരു ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കും, ഭഗവാന്റെ എതിരായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അവിടെ വിട്ടുപോകും. അതാണ് നമ്മൾ ചെയ്യേണ്ടതും. അതുപോലെ തന്നെയാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ, നമ്മൾ കുറച്ചൊരു ഗ്രൂപ്പിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചില വ്യക്തികൾക്ക് അതിന് നെഗറ്റീവ് ആയിട്ട് വരും. നമുക്ക് മനസ്സിലാവണം അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വെച്ചാൽ അത് വിട്ട് കളയാം. കാരണം നമ്മൾ വലിയ വലിയ ആചാര്യന്മാരല്ല, അവരൊക്കെ അത്രയും ലെവലിൽ, ഇപ്പൊ നാരദ മഹർഷിക്കൊക്കെ അതിനുള്ള പവർ ഉണ്ട്. നമ്മൾ അതേപോലെ തന്നെ നമ്മളൊക്കെ കനിഷ്ക ലെവലിലുള്ള ഭക്തരെന്നാ പറയാ. കാരണം ഏറ്റവും ടോപ്പ് ലെവൽ നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ മറ്റുള്ളവർ അതിനുള്ള റിപ്ലൈ പറയാൻ പറ്റില്ല. കാരണം അതിന്റെ സെക്കൻഡ് ലെവലാണ് പറയുന്നത്, കുറച്ചും കൂടെ ശാസ്ത്രീയമായിട്ടല്ല, ഭഗവാനിലുള്ള ദൃഢവിശ്വാസം ഉണ്ടാവുന്ന ഒരു പൊസിഷനിലേക്ക് എത്തും നമ്മൾ. രണ്ടാമത്തെ ലെവൽ. മൂന്നാമത്തെ ലെവലിൽ എത്തുമ്പോഴാണ് നമ്മൾ നോളജും ഉണ്ടാവും, ശാസ്ത്രീയമായിട്ടുള്ള നോളജും ഉണ്ടാവും, ഭക്തി ഉണ്ടാവും. അതാണ് ടോപ്പ് ലെവൽ, ആചാര്യന്മാരുടെ ലെവൽ എന്ന് പറയുന്നത്. അവരെടുത്തേക്ക് ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ കാര്യം മാറ്റാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവും. അതാണ് പ്രഭുപാദ സ്വാമി ഇവിടെ ഫോറിനിൽ പോയിട്ടും അവിടെയുള്ള ഹിപ്പികളെ ഹാപ്പിയാക്കി എന്ന് പറയുന്നത്. കാരണം അത്രയും ഡേഞ്ചറസ് ആയിരുന്നു അവർ ശിഷ്യർ. ഇപ്പൊ നമ്മളെ ഇതിൽ നിന്നൊക്കെ യമനിയമം എന്നൊക്കെ അറ്റ്ലീസ്റ്റ് നമുക്ക് അറിയാം അല്ലെ, കുറെ കാര്യങ്ങൾ അറിയാം. അത് ശരിയല്ല എന്ന് അറിഞ്ഞിട്ട് അടക്കം ചിലപ്പോൾ ചെയ്യണതായിരിക്കും നമ്മൾ. പക്ഷെ അവർക്കൊന്നും അതും അറിയില്ല. അതാണ് ശരി എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നത്. ആ തെറ്റിനെ ശരിയാക്കിയാണ്.
അതാണ്. അപ്പൊ അത്രയൊക്കെ പവർഫുൾ ഉള്ള വ്യക്തികളായിരിക്കും അവര്. അപ്പൊ നമ്മൾ അതേപോലെ വെറുതെ നമ്മൾ അതിനെ അനുകരിച്ചിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ അതേ ലെവലിലേക്ക് നമ്മൾ ആദ്യം ഉയരണം, അതിനുശേഷം നമുക്ക് അതിന്റെ ആക്ഷൻസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ പറയും നമ്മൾ അതിന് കുറച്ചെങ്കിലും നമ്മൾ ആ ക്വാളിറ്റി ഡെവലപ്പ് ചെയ്യണം. അതിന് നമ്മൾ ക്ലാസ്സസ് ഒക്കെ പറയുമ്പോൾ എല്ലാത്തിനും ഇപ്പൊ നമുക്കറിയാം ഇന്ന ഫസ്റ്റ് ലെവൽ, സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ ക്ലാസ്സസ് ഒക്കെ കൊണ്ടുപോകുന്നത് അങ്ങനെ ഉയർന്ന് ഒരു ലെവലിലേക്ക് നമ്മൾ എല്ലാവരും ഉയർത്തി കൊണ്ടുവരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പല ആക്ഷൻസുകൾ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഹരേ കൃഷ്ണ. പിന്നെ പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് നാശരഹിതമാണ് ഭക്തിയുദ്ധ സേവനം. അതെപ്പോഴും മൈൻഡിലേക്ക് നമ്മൾ എന്ത് ചെയ്താലും ഒരു ഭക്തിയുദ്ധ സേവനത്തിൽ ഭഗവാന് വേണ്ടി ഒരു പുഷ്പം നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ നമുക്ക് അതിന്റെ ബലം നമുക്ക് ലഭിച്ചിരിക്കണം ഭക്തിയോടെ. അതിന് നമ്മൾ പറഞ്ഞു പത്രം പുഷ്പം ഫലം തോന്നി യോമി ഭക്തി പ്രയശ്ചതി. അത് എപ്പോഴും മൈൻഡിൽ നിൽക്കണം നമ്മളെ. കാരണം ഭഗവാന് വേണ്ടി നമ്മൾ ഭക്തിപൂർവമായിട്ടുള്ള എന്ത് സമർപ്പിച്ചും ഭക്തിയ അതും പറയുന്നുണ്ട് അല്ലെ, പത്രം പുഷ്പം ഫലം തോയെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതെങ്കിലും സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ബലം നമുക്ക് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. അതാണ് ഭക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട്? ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ശ്ലോകം ഏതാ? 13 തൊട്ട് 20 വരെ പറഞ്ഞത് 20. എല്ലാവർക്കും 20 ആയിരിക്കും. 99%. നമുക്കൊരു ബൂസ്റ്റിംഗ് കിട്ടുന്ന ഒരു ശ്ലോകമാണ് അല്ലെ. കാരണം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെ, വേറെ ചിലപ്പോൾ വേറെ വേറെക്കും ഉണ്ടാവട്ടെ. ഞാൻ എന്റെ ഒരു പോയിന്റ് പറഞ്ഞാണ്, പലർക്കും പല വ്യൂ ആയിരിക്കും. വേറെ ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും ഫ്ലോ മൈൻഡിൽ വരുന്നുണ്ടോ? 18ഉം 19ഉം പറയുന്നേ ഗാർഹിക ബോധം ഉപേക്ഷിച്ച ഭക്തിയിൽ ഏർപ്പെടുന്നതെന്ന് ഭഗവാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ നമ്മളെല്ലാം ഉപേക്ഷിച്ച് പോകുമ്പോ നമ്മുടെ വീട്ടില് പിന്നെ ശരിക്കും നമ്മൾ മാത്രമേ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ടെങ്കിലോ? പറഞ്ഞില്ല അതിനെ നമ്മൾ പറയും നമ്മൾ ഈ ലെവലിലുള്ള ആൾക്കാരല്ല. നമ്മൾ പതുക്കെ അതിലേക്ക് പോണ വ്യക്തികളാണ്. നമുക്ക് ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് വ്യക്തിയിലേക്ക് നമ്മൾ വരും. ഭഗവാൻ പറയുന്നുണ്ടല്ലേ, അദ്ദേഹത്തിന് 66ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സർവധർമ്മ പരിത്യേജ മാമേഘ ശരണം വ്രജ അഹം തോ സർവ്വവ്യാപ്യം മോക്ഷിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്റെ സകല പാപ പ്രതികരണങ്ങളിലും നിന്നെ മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. ആ ലെവൽ അത് 18ാം അധ്യായത്തിൽ 66ാമത്തെ ലാസ്റ്റ് എന്ന് പറയുന്നത് മനസ്സിലായി. അപ്പൊ നമ്മളിത് ലാസ്റ്റ് അതിൽ ഭക്തിയോഗത്തിൽ പറഞ്ഞു. ഭക്തി എന്ന് പറഞ്ഞ ഇതാണ്. അപ്പൊ നമുക്കറിയാം നമുക്കത് പ്രാക്ടിക്കൽ അല്ല. നമ്മൾ ഗൃഹസ്ഥ അത് കാരണം എന്താണ് ബ്രഹ്മചര്യ വ്യക്തികൾ എടുക്കുന്നതിന്റെ കാരണം ഇതാണ്. അതിലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഊരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതായത് ഗൃഹസ്ഥത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ബന്ധനങ്ങളായി. അത് കാരണം കൊണ്ടാണ് ബ്രഹ്മചാരികള് ആ ഗൃഹസ്ഥത്തിലേക്ക് തന്നെ കടക്കാത്തത്. കാരണം നമുക്ക് മാതാജി പറഞ്ഞ പോലെ തന്നെ അത് എങ്ങനെ പറ്റൂല മനസ്സിലായി. അത് കാരണം നമ്മള് അതിനെ ഗൃഹസ്ഥർക്ക് പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. ഇപ്പം മാതാജി പറഞ്ഞില്ലേ, നമുക്ക് ഇങ്ങനെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന ആളുകളുണ്ട്, അങ്ങനെ അപ്പം നമുക്ക് പോകാൻ പറ്റുമോ, അല്ലെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനില് പക്ഷെ നമുക്ക് എന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞ എന്റെ ചിന്തയിൽ വരുന്നത്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നവർ വരുമ്പോൾ നമുക്ക് അതിനെല്ലാം നമുക്ക് അങ്ങനെ ഒരു യോഗമുണ്ടെങ്കിൽ, നമ്മളിൽ അങ്ങനെ ഒരു കർമ്മം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനെ എല്ലാം ഭഗവാൻ ഫേവറാക്കി തരുമെന്നുള്ളതാണ് അല്ലേ? അങ്ങനെ ഉറക്കെ ശരിയാ. പക്ഷേ അതായത് നമ്മൾ ആ ലെവലിലേക്ക് ഉയരുമ്പോ ഇത് നമ്മളെ സബ്ജക്റ്റ് അല്ലാതായി മാറും. ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നിട്ടില്ല പറയില്ലേ. നമ്മള് 1ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 10ാം ക്ലാസ്സിലത്തെ ബുക്ക് കാണുന്ന പോലെയാണ് ഇപ്പൊ നമ്മൾ സംഭവിക്കുന്നത്. അപ്പൊ ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പാടും. നമുക്ക് LKG UKG 1ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിക്കും അല്ലെ. അപ്പൊ ഒരു LKG കുട്ടി കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എങ്ങനെ നടക്കാം. പക്ഷെ അവന് ഇപ്പൊ 2, 3, 4 ക്ലാസ്സിൽ എത്തുമ്പോൾ അവന് ഈസി ആയിട്ട് തോന്നും. പിന്നെ അതിന് വലിയ മാത്സ് ആയിരിക്കും അടുത്തതിൽ വരുന്നത് അല്ലെ. എന്ന് പോലെ ഈ പ്രോസസ് ആണ് പറയുന്നത് നമ്മള്. അപ്പൊ അത് നമ്മൾ ഇപ്പൊ ചിന്തിക്കുമ്പോൾ നമുക്ക് പ്രാക്ടിക്കൽ ആയിട്ട് തോന്നില്ല. അപ്പൊ അതിന് പറഞ്ഞത് ആദ്യമേ നമ്മ ആസക്തി കുറച്ച് കുറയ്ക്കുക. ആസക്തി എന്ന് പറഞ്ഞാൽ നമ്മളില്ലെങ്കിൽ ഇല്ല എന്നല്ല, അതായത് ഡിറ്റാച്ച്മെന്റ് പതുക്കെ. അതിന് നമ്മൾ പറഞ്ഞത് വാനപ്രസ്ഥത്തിലേക്ക് വരുമ്പോൾ നമ്മള് അതായത് നമ്മളെ ഏജ് തന്നെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 25 വർഷം
ബ്രഹ്മണ്യം, 25 വർഷം ഗൃഹസ്ഥ്യം, 25 വർഷം വാനപ്രസ്ഥം, 25 വർഷം സന്യാസം. അപ്പൊ വാനപ്രസ്ഥത്തിലേക്ക് വരുമ്പോഴേക്കും കുറെ കാര്യങ്ങൾ നമ്മൾ അറ്റാച്ച്മെന്റ് കുറച്ച് കൊണ്ടുവരണം നമ്മൾ. കാരണം ഭൗതികത നമ്മൾ കുറയ്ക്കണം. ഗൃഹസ്ഥത്തിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. അപ്പൊ അത് കുറച്ച്, അതായത് 20 വർഷം 50 വയസ്സ് വരെ, അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ കുറയ്ക്കണം. അത് കഴിഞ്ഞിട്ട് 100% ഭഗവാനിലേക്ക് വേണം, ആ മുക്തിയിലേക്ക് നമ്മൾ കടക്കും. അതാണ് നമ്മൾ. അപ്പൊ മാതാജി പറഞ്ഞ പോലെ ഇത് പ്രാക്ടിക്കൽ അല്ല, അത് നമുക്കെന്നല്ല, ഇത് ആചാര്യന്മാർക്ക് അറിയാം, ഇത് ഗൃഹസ്ഥർക്ക് പ്രാക്ടിക്കൽ അല്ല. അതിനുവേണ്ടിയായ വർണ്ണാശ്രമങ്ങൾ തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളൂ. അതിൽ കൂടെ പതുക്കെ നമ്മൾ യാത്രയാവണം. അപ്പൊ നമുക്കത് പെട്ടെന്ന് കാരണം അത്ര അറ്റാച്ച്മെന്റ് ആണ് നമുക്കുള്ളത്. അപ്പൊ അതിന് പറഞ്ഞ ചിലപ്പോൾ ഈ ജന്മം കൊണ്ട് തീരൂല, ചിലപ്പോൾ അടുത്ത ജന്മങ്ങളായിരിക്കും, എത്ര ജന്മം ഉണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ ലാസ്റ്റ് പറഞ്ഞ ശ്ലോകം നമുക്കറിയാം, ആ ശ്ലോകം നമ്മുടെ ബേസ്, ആ ശ്ലോകത്തിന്റെ ബേസിലാണ്